2014 അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ആയുധം ബുൾഡോസറാണ്. BJPയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം പല സ്ഥലങ്ങളിലും ബുൾഡോസറാണ്. താമരയിൽ നിന്നും ബുൾഡോസറിലേക്കുള്ള മാറ്റം BJPയുടെ അഗ്രസീവ് രാഷ്ട്രീയത്തിൻ്റെ ഉദാഹരണമാണ്. വലതുപക്ഷ തീവ്ര ശക്തികൾ അഭിമാനമായി ചൂണ്ടിക്കാട്ടുന്നത് തങ്ങളുടെ ബുൾഡോസർ വിപ്ലവമാണ്. ഇത്രയും ക്രൂരമായ പ്രവർത്തനങ്ങൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുമ്പോഴും ഇന്ത്യൻ സിവിൽ സൊസൈറ്റി, ഇന്ത്യയിലെ പൊതുസമൂഹം ഇതോടൊക്കെ കാണിക്കുന്ന ഏറ്റവും വലിയ നിസ്സംഗത നമ്മെ ഭയപ്പെടുത്തുന്നതാണ്. ആൾക്കൂട്ട കൊലപാതകങ്ങളും മോബ് ലിഞ്ചിങ്ങും കഴിഞ്ഞ ശേഷം BJP അവരുടെ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന വളരെ വലിയ രീതിയിലുള്ള ഫാഷിസ്റ്റ് ആക്രമണ രീതിയാണ് ബുൾഡോസർ രാജ്. ബുൾഡോസറേക്ക് ചേർത്തുകൊണ്ട് തങ്ങളുടെ അഭിമാന ചിഹ്നമായി നാളെയുടെ നായകരായി ഉയർത്തിക്കൊണ്ടുവരുന്ന നേതാക്കളെ ബുൾഡോസർ ബാബ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ചിഹ്നങ്ങൾ പ്രദർശിപ്പിച്ച് പരസ്യ പലകകളിൽ തങ്ങൾ ഈ രാജ്യത്ത് ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തും, ഞങ്ങൾക്ക് വോട്ട് തരൂ എന്ന് അഭ്യർത്ഥിക്കാൻ മാത്രമുള്ള ഉന്മാദ രാഷ്ട്രീയം ഇന്ത്യയിൽ രൂപപ്പെട്ടു വരുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെയും നരേന്ദ്രമോദിക്കെതിരെയും പ്രതിഷേധിക്കുന്നവരെ BJPയും അവരുടെ ഭരണകൂടവും നരേന്ദ്രമോദിയും നേരിടുന്നത് ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ടാണ്. ജനുവരി 22 അയോധ്യയിലെ ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ പ്രധാനമന്ത്രി നിർവഹിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അനുയായികൾ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് മുംബൈയിലെ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു മുസ്ലിം ഏരിയയിൽ കലാപം സൃഷ്ടിച്ചു. പല സ്ഥാപനങ്ങളും തച്ച് തകർത്തു. പല സ്ഥലങ്ങളിലും ആക്രമണം നടത്തി. മുസ്ലിം ലീഗ് നേതാവായ ബനാത്ത് വാലയും ശിവസേന നേതാവായ ബാൽ താക്കറെയുമാണ് 1979 നയാ നഗർ എന്ന് പറയുന്ന റെസിഡൻഷ്യൽ ഏരിയക്ക് തറക്കല്ലിട്ടത്. വലിയ രീതിയിലുള്ള സൗഹാർദ്ദത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അന്തരീക്ഷമുണ്ടാവണം. നാളെ ഒരു കലാപം ആ സ്ഥലത്ത് സംഭവിക്കാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് രണ്ട് സമുദായങ്ങൾക്കിടയിൽ സംഘർഷങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ബനാത്ത് വാലയും ബാൽ തക്രയും ചേർന്ന് നയാനഗറിന് 1979 ശിലാസ്ഥാപനം നടത്തുന്നത്. RSSും BJPയും 1980ലും 70 കാലഘട്ടങ്ങളിലും ഇന്ത്യയിൽ എമർജ് ചെയ്തു വന്നത് ചെറുതും വലുതുമായ കലാപങ്ങളിലൂടെയാണ്. മുംബൈയിലെ നയാനഗറിൽ ഒരു കലാപവും ഉണ്ടായില്ല. സാമുദായികമായ വിഭജനം നടക്കാത്ത സ്ഥലങ്ങളിൽ എപ്രകാരം ജനങ്ങളെ വിഭജിക്കാം, ആ വിഭജനത്തിൻ്റെ രാഷ്ട്രീയമാണ് മുംബൈയിലെ നയാനഗറിൽ നടന്നത്. പതിറ്റാണ്ടുകളോളം ഒരു കലാപവും നടക്കാതെ നല്ല സൗഹൃദത്തോടെ ജീവിച്ച നയാനഗറിൽ ഇപ്രാവശ്യം 2024 ജനുവരി 22 കലാപം നടന്നിരിക്കുന്നു. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ. താങ്ക് യു ഫോർ വാച്ചിങ്.